Hare Hare Krishna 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 Hare Hare Ram Rama Rama Hare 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 Krishna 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 Hare Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna. Krishna Hare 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 Rama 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 Hare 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 Krishna Mataji. Pranam Mataji. Hare Krishna. Pranamam. Hare Krishna. Om Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Pudale Srimade Bhaktivedanta Swaminidhi Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna. Sri Radha Govinda Temple ISKCON Mangalore Upanishad ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് 17, 18 മന്ത്രം ലാസ്റ്റ് ഈശോപനിഷത്തിലെ ലാസ്റ്റ് മന്ത്രത്തിലേക്ക് കടക്കാണ്. നമ്മൾ ഇന്നലെ 14, 15, 16 കണ്ടു അല്ലെ. 14 നമ്മള് നേരത്തെ ഗ്രൂപ്പിന്റെ അതായത് ആരാധനയുടെ അടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പില് ലാസ്റ്റ് മന്ത്രമായിരുന്നു. ഭഗവാനെ കുറിച്ചും ദേവന്മാരെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ജനന മരണ ചക്രത്തെ മറികടന്ന് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് നമ്മള് 14-ാമത്തേൽ പറഞ്ഞത്. 15-ഉം 16-ലും പ്രാർത്ഥനകളായിരുന്നു. 15-ല് ഭഗവാന്റെ മുഖം ദർശിക്കാനായിട്ട് ആ ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ മുഖം ദർശിക്കാനായിട്ട് സാധിക്കണം എന്നുള്ള പ്രാർത്ഥനയായിരുന്നു. 16-ല് ആ ബ്രഹ്മജ്യോതിയെ മാറ്റിയിട്ട് ഭഗവാന്റെ ദീപം ദർശിക്കാനായിട്ടുള്ള പ്രാർത്ഥനയായിരുന്നു നമ്മൾ കണ്ടത് അല്ലെ. 17, 18 ക്ലിയർ ആവുന്നില്ല. ഇവിടെ ഭയങ്കര ഇടിവെട്ടൊക്കെ ഉണ്ട്. ഇപ്പൊ ഓക്കെ ആണോ? ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഇപ്പൊ ഓക്കെ ആണോ? ഓക്കെ. അപ്പൊ ഇനി 17-ഉം 18-ഉം മന്ത്രത്തില് സ്വയംഭൂ മനുവിന്റെ നമ്മൾ പറഞ്ഞില്ല, സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥനയാണ്. ഭഗവാന്റെ യജ്ഞാവതാരത്തോട്, ഭഗവാന്റെ അവതാരം യജ്ഞാവതാരം, ആ യജ്ഞാവതാരത്തിനോട് സ്വയംഭൂ മനു പ്രാർത്ഥിക്കുന്നതാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഒന്ന് നമ്മൾ എന്താ പറഞ്ഞത്? ആ സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥനകളാണെന്ന് പറഞ്ഞ ഇത് ഈ ലാസ്റ്റ് മന്ത്ര 17-ഉം 18-ഉം മന്ത്രത്തിലുള്ള പ്രാർത്ഥന മരണസമയത്തുള്ള പ്രാർത്ഥനയാണ്. മരണസമയത്ത് ഉള്ള പ്രാർത്ഥനയാണ് എന്ത്? 17-ഉം 18-ഉം പ്രാർത്ഥനകള്. മരണസമയത്ത് 17-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് നമ്മൾ ആ മരണസമയത്ത് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഈ ജന്മത്തിൽ ചെയ്തതെല്ലാം ഭഗവാൻ സ്മരിക്കണം. ആ മരണസമയത്ത് നമ്മൾ ചെയ്ത എല്ലാ പ്രവർത്തികളും സ്മരിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ് 17-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. 18 പൂർവജന്മങ്ങളിൽ ചെയ്തതും ഓർക്കാനായിട്ടുള്ള പ്രാർത്ഥന, ഭഗവാന് വേണ്ടി ചെയ്തത് ഓർക്കാനുള്ള പ്രാർത്ഥനയാണ്. നമുക്ക് നോക്കാം അത് പറയുമ്പോ. പതിനേഴാമത്തെ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീ പ്രഭുപാദ് കി ജയ്. മന്ത്രം 17. വായുരാം അനില അനിലം അമൃതം അഥേധം ഭസ്മാന്തം ശരീരം. ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. വായു അനിലം അമൃതം അഥേധം ഭസ്മാന്തം ശരീരം. ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. എന്താണ് പ്രാർത്ഥന? ഈ ശരീരം ഭസ്മമായി തീരട്ടെ. എന്റെ പ്രാണവായു
വ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണേ. കൂടെ മരണസമയത്തുള്ള പ്രാർത്ഥന നമുക്ക് അറിയില്ല, നമ്മൾ ആരും ഫേസ് ചെയ്യാത്തൊരു സംഭവമാണ് അത് അല്ലെ. അപ്പൊ എന്താണ് ആ മരണസമയത്തുള്ള പ്രാർത്ഥനയാണ്, എന്റെ ശരീരം ഭസ്മമായി തീരട്ടെ, ശരീരം ഭസ്മമായി തീരട്ടെ. എന്റെ പ്രാണവായു അത് പ്രപഞ്ചവ്യാപിയായിട്ടുള്ള വായുവിൽ, പ്രാണവായു പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, ഭഗവാനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എന്താണ്, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണേ. അപ്പൊ ഞാൻ ഭഗവാന് വേണ്ടി ചെയ്ത എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കണേ. അങ്ങ് ആത്യന്തിക ഭോക്താവായത് കൊണ്ട് തന്നെ, എല്ലാത്തിന്റെയും പരമമായ ഭോക്താവ് ആരാണ്? ഭഗവാനാണ്. ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നമ്മള് മരണസമയത്തുള്ള നമ്മുടെ പ്രാർത്ഥനയാണ്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് എല്ലാവർക്കും ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു പ്രാർത്ഥന നമുക്ക് വേണ്ടി വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ സമയത്ത് ഇങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്ക് കാര്യമുള്ളൂ അല്ലെ. അപ്പൊ നമ്മള് എന്താ പ്രാർത്ഥിക്കുന്നത്? ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു ഈ പ്രപഞ്ചവായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ എന്റെ എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കണമേ. ഞാൻ ചെയ്ത എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കണേ. അങ്ങ് ആത്യന്തിക ഭോക്താവായത് കൊണ്ട് തന്നെ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തത് എന്തെല്ലാമാണോ അതെല്ലാം അങ്ങ് ഓർക്കണേ എന്നാണ് ഈ മന്ത്രത്തില് പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായോ? ക്ഷണികമായ ഭൗതിക ശരീരം തീർച്ചയായും പുറമേയുള്ള ഒരു വസ്ത്രം മാത്രമാണ്. ജീവികളുടെ ഇന്ദ്രിയ സന്ദർപ്പണ വാസനയ്ക്കനുസരിച്ച് അത് പലതരം ദേഹങ്ങളെ സൃഷ്ടിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്ദ്രിയ സന്ദർപ്പണത്തിന്റെ വാസനയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ പലതരം ദേഹങ്ങൾ നമുക്ക് കിട്ടുന്നത്. ഭൂതോ ഭവിതാവാന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ നാഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ആത്മാവിന് ഒരിക്കലും എന്തില്ല? ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അത് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്. കാരണം അജനാണ്, ജനനമില്ല, ശാശ്വതമായിട്ടുള്ളതാണ്, നിത്യവും ഉള്ളതാണ്, പ്രാചീനന് പണ്ടേ ഉള്ളതാണ്. ശരീരം നശിക്കുന്നു, ആത്മാവിന് നാശമില്ല. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചത്. ഈ പ്രക്രിയയിൽ ഏറ്റവും മികച്ച പൂർണ്ണതയെത്തണമെന്ന് ആഗ്രഹിക്കുന്നവൻ ഈ മന്ത്രത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ ആദ്യമായി ഭൗതിക ശരീരം പൂർണ്ണമായി ഉപേക്ഷിക്കുക തന്നെ വേണം. എന്നാൽ അവൻ പിന്നീട് ആത്മീയ മേഖലയിൽ പ്രവേശിച്ച് തികച്ചും വ്യത്യസ്തമായ ഒരു ശരീരം, ഒരിക്കലും നാശമോ മാറ്റമോ ആവശ്യമില്ലാത്ത ശരീരം സ്വീകരിക്കുന്നു. ഇവിടെ പറയുന്നത് ഈ പ്രക്രിയയിൽ ഏറ്റവും മികച്ച പൂർണ്ണതയിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്ത് വേണം? ഈ മന്ത്രത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ ആദ്യം തന്നെ നമ്മൾ എന്ത് വേണം? നമ്മളെ ഭൗതിക ശരീരം, ഈ പ്രകൃതിയിൽ, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോ ഈ പ്രപഞ്ചത്തിൽ ഈ ഭൗതിക പ്രകൃതിക്ക് അനുസൃതമായ ഒരു ശരീരമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഈ ശരീരം എന്ന് പറയുന്നത് നമ്മള് ഈ പ്രകൃതിക്ക് അനുസൃതമായ ഒരു ശരീരമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ആദ്യം നമ്മൾ ആ ശരീരം ഉപേക്ഷിക്കണം. ആ അവസ്ഥയാണ് നമ്മൾ എന്ത് പറയുന്നത്? മരണം എന്ന് പറയുന്നത്. അങ്ങനെ പിന്നീട് നമ്മൾ എന്ത് ചെയ്യും? ഈ ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആത്മീയ മേഖലയിൽ പ്രവേശിച്ച് വ്യത്യസ്തമായ ഒരു ശരീരം, ഒരിക്കലും നശിക്കാത്ത, മാറ്റമില്ലാത്ത ഒരു ആത്മീയ ശരീരം സ്വീകരിക്കും. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രബധ്യതേ വസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കു കാരണഭൂതനും സർവവ്യാപിയുമാണെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് എന്താവുന്നത്? ജ്ഞാനവാനായ ഒരു വ്യക്തി സർവജ്ഞനാവുന്നത്. എല്ലാതും അറിയുന്നത് അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ്. കാരണങ്ങൾക്കും കാരണഭൂതനാണ്, സർവവ്യാപിയാണെന്ന് മനസ്സിലാക്കിയിട്ട് അവര് എന്നെ ശരണം പ്രാപിക്കുന്നു. അത്തരത്തിലുള്ള മഹാത്മാക്കളോ വളരെ വിരളമായിരിക്കും. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത് വളരെ കുറച്ചു പേർക്കേ സാധിക്കുന്നുള്ളൂ.
തന്റെ പൂർവ്വ കർമ്മങ്ങളെയും ഭാവി ലക്ഷ്യത്തെയും മുഴുവൻ അറിഞ്ഞുകൊണ്ടാണ് മരണസമയത്ത് അയാൾ നടത്തുന്ന പ്രാർത്ഥനയാണിത്. അപ്പൊ തന്റെ പൂർവ്വ കർമ്മങ്ങളെയും ഭാവി ലക്ഷ്യത്തെയും മുഴുവൻ അറിഞ്ഞുകൊണ്ട് മരണസമയത്ത് ഒരാൾ നടത്തുന്ന പ്രാർത്ഥനയാണിത്. ഭൗതിക പ്രകൃതിക്ക് പൂർണ്ണമായും അടിമപ്പെട്ടവൻ ഭൗതിക ശരീരത്തോടു കൂടി ഇരുന്ന കാലത്ത് താൻ എന്തെല്ലാം ഹീനകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ അവയെ സ്മരിക്കും. അപ്പോൾ മരണശേഷം അവന് മറ്റൊരു ഭൗതിക ശരീരം ലഭിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? പൂർവ്വ കർമ്മങ്ങള് ഭാവി ലക്ഷ്യത്തെയും ഒക്കെ മുഴുവനായിട്ട് അറിഞ്ഞുകൊണ്ട് മരണസമയത്ത് അയാൾ നടത്തുന്ന പ്രാർത്ഥന. ഭൗതിക പ്രകൃതിക്ക് പൂർണ്ണമായും അടിമപ്പെട്ടവൻ ഈ ഭൗതിക ശരീരത്തോടു കൂടി ഇരുന്ന കാലത്ത് താൻ എന്തെല്ലാം ഹീനകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് അതിനെല്ലാം നമ്മൾ ഓർക്കും. അപ്പോ മരണശേഷം അവന് മറ്റൊരു ഭൗതിക ശരീരം ലഭിക്കും ആ കർമ്മത്തിനനുസൃതമായിട്ട്. ഭഗവത്ഗീത 8-ാം അധ്യായം 6-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്, യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് തീർച്ചയായിട്ടും നമ്മൾ എന്താണ് അതിനെ പ്രാപിക്കുമെന്നാണ് പറയുന്നത്. നമ്മള് ഭഗവത്ഗീതയിൽ പറഞ്ഞത് തന്നെയാണ് അല്ലെ. മരണസമയത്ത് ഒരു പക്ഷേ ഭഗവത് സ്മരണ അവന് ഉണ്ടായില്ലെങ്കിൽ പോലും ഈശ്വരൻ തന്റെ ഭക്തനെ വിസ്മരിക്കില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും ഇപ്പൊ മരണസമയത്ത് നമുക്ക് ഓർക്കാൻ സാധിച്ചില്ലെങ്കിലോ, നമ്മൾ ഓർത്തില്ലെങ്കിലും ഭഗവാൻ ഓർക്കും. ഭഗവാൻ ആ ഭക്തനെ വിസ്മരിക്കുന്നില്ല. ഈ പ്രാർത്ഥന ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭക്തന്റെ സേവനങ്ങളെ പറ്റി ഭഗവാനെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി അത്രേ. ഇപ്രകാരം ഓർമ്മിപ്പിച്ചിട്ടില്ലെങ്കിൽ തന്നെയും തന്റെ യഥാർത്ഥ ഭക്തന്റെ ഭക്തിമായ സേവനങ്ങളെ ഈശ്വരൻ മറക്കില്ല. അപ്പൊ ഈ ഒരു പ്രാർത്ഥന ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്തിനാണ്? ഭക്തൻ ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്തത് ഭഗവാനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇപ്രകാരം ഭഗവാൻ ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ പോലും ഭഗവാൻ ഒരിക്കലും എന്ത് മറക്കില്ല? ഭക്തൻ ഭഗവാന് വേണ്ടി സേവനം ചെയ്തത് മറക്കില്ല. തന്റെ ജീവിതത്തെ ഓരോരുത്തരും ഒരു നിമിഷം പോലും പാഴാക്കാതെ ഭഗവാന് പ്രീതികരങ്ങളായ പ്രവർത്തികളിൽ ഏർപ്പെടത്തക്ക വിധം തന്റെ ജീവിതത്തെ രൂപപ്പെടുത്തണം. അത്തരം ഭഗവത് പ്രീതികരങ്ങളായ പ്രവർത്തനങ്ങളിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുകയാണ് ഈശോപനിഷത്ത് ചെയ്യുന്നത്. അപ്പൊ എന്താ പറഞ്ഞത്? തന്റെ ജീവിതത്തെ ഓരോരുത്തരും എന്ത് വേണം? ഒരു നിമിഷം പോലും പാഴാക്കാതെ ഭഗവാന് പ്രീതികരങ്ങളായിട്ടുള്ള പ്രവർത്തികളില് ഏർപ്പെടുത്തക്ക വിധം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തണം. അത്തരം ഭഗവത് പ്രീതികരങ്ങളായ പ്രവർത്തനങ്ങളിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുകയാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ ഈശോപനിഷത്ത് ചെയ്യുന്നത്. മന്മനാഭവ മത്ഭക്ത മത്യ ജീമാ നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനാരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക. എന്തെങ്കിലും പറയാനാണോ മാതാജി? അല്ല അല്ലെ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പോ ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവത്ഗീതയിൽ പറയുകയാണ്, എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുന്നത് കൊണ്ട് നിനക്ക് എന്ത് സാധിക്കും? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. 9 വിധത്തിലെ ഭക്തിയുടെ സേവനം. ശ്രീ പ്രഹ്ലാദുവാച ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യം ആത്മാനിവേദനം ഇതി പുംസാർപ്പിതാ വിഷൗ ഭക്തിശ്ചേനാവലക്ഷണം ക്രിയതേ ഭഗവത്യാഥ തന്മന്യേതീതമുത്തമം. ഇത് ഇവിടെ എന്താ പറഞ്ഞത്? പ്രഹ്ലാദൻ പറയുന്നതാണ്, വിഷ്ണു ഭഗവാന്റെ അതീന്ദ്രിയമായ ദിവ്യനാമം, രൂപം, ഗുണങ്ങൾ, അനുസാരികൾ, ലീലകൾ എന്നിവയെ കുറിച്ച് ശ്രവിക്കുകയും കീർത്തിക്കുകയും അവിസ്മരിക്കുകയും അവ സ്മരിക്കുകയും ചെയ്യുക. ഭഗവാന്റെ പാദകമലങ്ങൾ സേവിക്കുക. 16 തരം അനുസാരികളോട് കൂടി ഭഗവാന് ആരാധനകൾ അർപ്പിക്കുക. ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കുക. അദ്ദേഹത്തിന്റെ ദാസനായി തീരുക. ഭഗവാന്റെ ഉത്തമ സുഹൃത്തായി കാണുക. എല്ലാം അദ്ദേഹത്തിന് സമർപ്പിക്കുക. അതായത് എല്ലാ തരത്തിലും ആത്മസമർപ്പണം ചെയ്യുക. അതായത് ഭഗവാൻ ശരീരവും മനസ്സും വാക്കും എല്ലാം ഭഗവാന് സമർപ്പിക്കുക. ഈ 9 പ്രക്രിയകൾ പരിശുദ്ധ ഭക്തിയുടെ സേവനമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഈ 9
രീതികളിൽ കൃഷ്ണ ഭഗവാന് സേവനം ചെയ്യുവാൻ ജീവിതം സമർപ്പിക്കുന്നവനാണ് ഏറ്റവും പാണ്ഡിത്യമുള്ള വ്യക്തി. എന്തുകൊണ്ടെന്നാൽ അവൻ സമ്പൂർണ്ണ ജ്ഞാനം ആർജിച്ചവനാണ്. അപ്പൊ ഈ നവവിധ ഭക്തിയിലൂടെ ഭഗവാന് സേവനം ചെയ്യുന്നവനാണ് ആര്? ഏറ്റവും പാണ്ഡിത്യമുള്ള വ്യക്തി എന്ന് പറഞ്ഞ കാരണം അവൻ സമ്പൂർണ്ണ ജ്ഞാനം ആർജിച്ചവനാണ്. നമ്മളിത് പഠിച്ചിട്ടുള്ളതാണല്ലോ. അപ്പൊ ഒന്നുകൂടി പറയണം. ഈ 9 ഒന്നിച്ചോ ഓരോന്നായോ സ്വീകരിച്ച ഒരു ഭക്തന് ഭഗവാനുമായി നിത്യസമ്പർക്കം പുലർത്താം. അങ്ങനെ മരണസമയത്ത് ഈശ്വരനെ സ്മരിക്കുവാൻ ഭക്തന് എളുപ്പം സാധ്യമാകുന്നു. ഈ 9 ഓരോന്നും മാത്രം സ്മരിച്ച് താഴെ പറയുന്ന ഭക്തന്മാർക്ക് പൂർണ്ണതയിലെത്താൻ സാധിച്ചിട്ടുണ്ട്. ശ്രവണത്തിലൂടെ പരീക്ഷിത്ത് മഹാരാജാവ്, കീർത്തനത്തിലൂടെ ശുകദേവ ഗോസ്വാമി, സ്മരണത്തിലൂടെ പ്രഹ്ലാദൻ, പാദസേവനത്തിലൂടെ ലക്ഷ്മി ദേവി, അർച്ചനത്തിലൂടെ പൃഥു മഹാരാജാവ്, വന്ദനത്തിലൂടെ അക്രൂരൻ, ദാസ്യത്തിലൂടെ ഹനുമാൻ, സാഖ്യത്തിലൂടെ അർജുനൻ, ആത്മനിവേദനത്തിലൂടെ മഹാബലി ചക്രവർത്തി. അങ്ങനെ ഈ 9 നവവിധ ഭക്തിയിലൂടെ പരിപൂർണതയിലെത്താൻ സാധിച്ചവർക്കുള്ള ഉദാഹരണമാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇവിടെ നമുക്ക് എന്താ പറഞ്ഞത്? മരണസമയത്തുള്ള പ്രാർത്ഥനയാണ് നമ്മളിപ്പോ കണ്ടത്. എന്താണ് പറഞ്ഞത്? എന്റെ ശരീരം ഭസ്മമായി തീരട്ടെ, പ്രാണവായു പ്രപഞ്ചവായുവിൽ അലിഞ്ഞു തീരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ എന്റെ എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കണേന്നാ പറയുന്നത് അല്ലെ. അതേപോലെ തന്നെ അങ്ങ് ആത്യന്തികമായ ഭോക്താവായതുകൊണ്ട് തന്നെ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണേന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നമ്മള് ഭഗവാന് വേണ്ടി ചെയ്ത കൃത്യങ്ങളെല്ലാം ഓർക്കാനായിട്ടൊരു സമയം നമുക്ക് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാം. ഭഗവാനോട് പ്രാർത്ഥിക്കട്ടെ, ചെയ്തു തുടങ്ങാം നമുക്ക്. ഇനി അടുത്ത മന്ത്രം 18ാമത്തെ മന്ത്രത്തിലേക്ക് പോകാം. ഇതിപ്പോ നമ്മള് ഇപ്പൊ ചെയ്ത കാര്യങ്ങളല്ലേ പറഞ്ഞു. ഇനി നമ്മൾ പൂർവജന്മങ്ങളിൽ ചെയ്തത് കൂടിയിട്ട് ഓർക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് 18ാമത്തെ മന്ത്രം. हरे कृष्णा मंत्रम 18 श्री राधा गोविंद की जय, श्रील प्रभुपाद की जय। अग्नेनया सुपतराय अस्मान् विश्वानि देव वयुनानि विद्वान् युयोध्यस्मज्जुहुराणमेनो भूयिष्ठां ते नाम उक्तिं विधेम। अग्नेनया सुपताराय अस्मान् विश्वानि देव वयुनानि विद्वान् युयोध्यस्मज्जुहुराणमेनो भूयिष्ठां ते नाम उक्तिं विधेम। ഇവിടെ ഭഗവാനെ അഗ്നിയോടാണ് ഉപമിക്കുന്നത്. ഇവിടെ എന്താ പറയാ? അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര. ഭഗവാനെ പറയാണ് അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാനിപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളതെന്ന് നല്ലതുപോലെ അറിയുന്ന അങ്ങ് എന്നെ പൂർവ്വ പാപ കർമ്മങ്ങളിൽ നിന്നെല്ലാം മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാ പറഞ്ഞത്. അതായത് അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര. ഇവിടെ ഭഗവാനെ അഗ്നിയോടാണ് ഉപമിച്ചിരിക്കുന്നത്. കാരണം അഗ്നിയുടെ പ്രത്യേകത എന്താണ്? അഗ്നി എല്ലാറ്റിനെ ചുട്ട് ചാമ്പലാക്കാനുള്ള കഴിവെന്തിനുണ്ട്? അഗ്നിക്കുണ്ട്. അതേപോലെ തന്നെ ഭക്തന്റെ പാപങ്ങൾ അടക്കം എല്ലാത്തിനെയും ചുട്ടരിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അതുകൊണ്ട് ഇവിടെ ഭഗവാനെ അഗ്നിയോടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാനിപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. അപ്പൊ ഭഗവാന് പ്രണാമം ചെയ്തുകൊണ്ട് പ്രണാമ വചനങ്ങള് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ കാൽക്കൽ വീഴാണ്. ഭഗവാനെ അങ്ങയെ പ്രാപിക്കാനും തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും, അപ്പൊ അങ്ങയെ പ്രാപിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മാർഗത്തിലൂടെ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളില്, അപ്പൊ പൂർവ്വകാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണോ ചെയ്തിട്ടുള്ളതെന്ന് നല്ലതുപോലെ അറിയുന്ന അങ്ങ്. കാരണം നമുക്ക് ഓർമ്മയില്ല, നമ്മളെ ശരീരം മാറുമ്പോ നമുക്ക് എന്ത് മാറും? നമ്മൾ എല്ലാം പൂർവ്വജന്മത്തിലെല്ലാം മറന്നു പോകും. പക്ഷെ ഭഗവാൻ ഇതെല്ലാം അറിയാൻ സാധിക്കും. അപ്പൊ പറയുന്ന കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണോ ചെയ്തിട്ടുള്ളതെന്ന് നല്ലതുപോലെ അറിയുന്ന അങ്ങ് എന്നെ പൂർവ്വ പാപകർമ്മ ഫലങ്ങളിൽ നിന്നും മോചിപ്പിച്ച് എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഇല്ലാതിരിക്കാനായിട്ട്
രക്ഷിക്കണം, സഹായിക്കണം എന്നാണ് നമ്മൾ ആരോട് പ്രാർത്ഥിക്കുന്നത്? ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ പൂർവ്വജന്മങ്ങളിൽ നമ്മൾ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളതെന്ന് നല്ലതുപോലെ അറിയുന്ന അങ്ങ് ആ പൂർവ്വ പാപ കർമ്മങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചാലും നമ്മുടെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. അതായത് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ള വഴികൾ തടസ്സം ഇല്ലാതിരിക്കാനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം പൂർവ്വജന്മത്തിന്റെ പാപം അനുസരിച്ച് നമുക്ക് എന്ത് സാധിക്കില്ല? ചിലപ്പോ ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കില്ല, ശരീരം എടുത്ത് ഭൗതിക ലോകത്തിലേക്ക് വരേണ്ടി വരും. അപ്പൊ അതാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് എന്നെ പൂർവ്വ പാപകർമ്മ ഫലങ്ങളിൽ നിന്നും മോചിപ്പിക്കണേ എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ പാപകർമ്മ ഫലങ്ങളെ അഗ്നിയെ പോലെ എരിച്ചു കളയാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അതുകൊണ്ട് ഭഗവാനോട് സാഷ്ടാംഗം വീണ് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ 18ാമത്തെ മന്ത്രം? ഭഗവാനിൽ ആത്മാർപ്പണം ചെയ്യൽ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അകാരണ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു ആത്മാർപ്പണം ചെയ്തു ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ പുരോഗതി നേടാവുന്നതാണ്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അകാരണമായ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പിന്നെ ഭഗവാന് ആത്മാർപ്പണം ചെയ്തുകൊണ്ടും എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിന്റെ ആ പാതയില് പുരോഗതി നേടാനായിട്ട് സാധിക്കും. ആത്മാർപ്പണം ചെയ്യുന്ന ഭക്തന്റെ പാപങ്ങളടക്കം എല്ലാറ്റിനെയും ചുട്ടരിച്ച് ചാമ്പലാക്കാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് സർവേശ്വരനായ ഭഗവാനെ ഇവിടെ അഗ്നി എന്ന് അഭിസംബോധന ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ എല്ലാ തരത്തിലുള്ള പാപങ്ങളും, ആത്മാർപ്പണം ചെയ്യുന്ന ഭക്തന്റെ എല്ലാ തരത്തിലുള്ള പാപങ്ങളും ചുട്ടരിച്ച് ചാമ്പലാക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് ഇവിടെ ഭഗവാന് അഗ്നിയോടാണ് ഉപമിക്കുന്നത്. അഗ്നി എന്നാണ് അഭിസംബോധന ചെയ്തിട്ടുള്ളത്. ഒരു യഥാർത്ഥ ഭക്തൻ ബ്രാഹ്മണ കുലത്തിലല്ല ജന്മം എടുത്തിട്ടുള്ളതെങ്കിൽ തന്നെയും അയാൾക്ക് യാഗാദികൾ ചെയ്യുന്നതിന് അധികാരമുള്ള ബ്രാഹ്മണന്റെ യോഗ്യതകൾ താനെ ലഭിക്കുന്നു. അതാണ് ഭഗവാന്റെ സർവശക്തിയും അദ്ദേഹത്തിന് അവനവൻ ചെയ്യുന്ന ഉപാസനയുടെ ശക്തിക്കനുസരിച്ച് ബ്രാഹ്മണ കുലജാതൻ എന്ന നീചനായ ശോഭജനെ, അതായത് നായെ ഭക്ഷിക്കുന്നവനെ ബ്രാഹ്മണനേക്കാൾ യോഗ്യതയുള്ളവനാക്കി ഉയർത്താനായിട്ട് സാധിക്കും. അപ്പൊ ഒരു യഥാർത്ഥ ഭക്തൻ ഒരു ബ്രാഹ്മണ കുലത്തിലല്ല ജന്മം എടുത്തിട്ട് അല്ലെങ്കിൽ പോലും യാഗാദികൾ ചെയ്യുന്ന അധികാരമുള്ള ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകളിലേക്ക് അയാൾ ഉയർത്താൻ ആർക്ക് സാധിക്കും? ഒരു യഥാർത്ഥ ഭക്തന് സാധിക്കും. ഒരു യഥാർത്ഥ ഭക്തന് ആകാനായിട്ട് സാധിക്കും. അതാണ് എന്ത്? ഭഗവാന്റെ സർവശക്തി. അദ്ദേഹത്തിന് അവനവൻ ചെയ്യുന്ന ഉപാസനയുടെ ശക്തിക്കനുസരിച്ച് ബ്രാഹ്മണ കുലജാതൻ എന്ന നീചനായ ശോഭനനെ ബ്രാഹ്മണനേക്കാൾ യോഗ്യതയുള്ളവനാക്കി ഉയർത്താനായിട്ട് സാധിക്കും. ഇപ്പൊ ഭഗവാനോട് ചെയ്യുന്ന ഓരോ വ്യക്തിയുടെയും ഭക്തിക്ക് അനുസരിച്ച്, ഭഗവാനോടുള്ള ആ ഉപാസനയ്ക്ക് അനുസരിച്ച് ഒരു വ്യക്തിയെ ഉയർത്താനായിട്ട് ആർക്ക് സാധിക്കും? ബ്രാഹ്മണനേക്കാൾ യോഗ്യതയുള്ളവനാക്കി ഉയർത്താനായിട്ട് ഭഗവാന് സാധിക്കും. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. അപ്പൊ എല്ലാ ധർമ്മങ്ങളും ത്യജിച്ച് എന്നിൽ ശരണം തേട, അപ്പൊ ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട എന്നാണ് ഇവിടെ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. പിന്നെയും പറയുന്നത് എന്താണ് ഭഗവത്ഗീതയില്? രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്ചരൻ ആത്മവൈശ്യർ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പൊ രാഗദ്വേഷങ്ങളിൽ നിന്നും, നമുക്ക് ഇത് ഭഗവത്ഗീതയിൽ പറഞ്ഞത് തന്നെയാണ്, രാഗദ്വേഷങ്ങളിൽ നിന്നും വിമുക്തനായിട്ട് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും ഇല്ലാതെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കുന്നതായിരിക്കും. ഈ മന്ത്രത്തിൽ ഭക്തൻ ഭഗവാനോട് തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ തെറ്റ് തിരുത്തി തരുവാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഈ മന്ത്രത്തിൽ എന്താണ്? തന്റെ തെറ്റ് തിരുത്തി തരാനായിട്ട് പ്രാർത്ഥിക്കുകയാണ് ഭഗവാന്റെ അടുത്ത് ഭക്തൻ. ഈശ്വരനിൽ സർവവും അർപ്പിക്കുന്നത് കൊണ്ടും ഈശ്വരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടക്കുന്നത് കൊണ്ടും മാത്രം എല്ലാ പ്രശ്നങ്ങളും പരിഹൃതങ്ങളായി തീരുന്നു. അപ്പൊ ഒന്നുകിൽ ഈശ്വരനെ സ്വയം സമർപ്പിക്കുന്നത് കൊണ്ട്, പിന്നെ ഈശ്വരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടക്കുന്നത് കൊണ്ട് മാത്രം എല്ലാ പ്രശ്നങ്ങളും പരിഹൃതങ്ങളായി തീരും. അപ്പോ ഭഗവാന് സർവ്വതും സമർപ്പിച്ചാലും ഈശ്വരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിച്ചാലും നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
രണ്ട് രീതിയിലാണ് ഈശ്വരൻ രണ്ട് രീതിയിലാണ് അങ്ങനെ മാർഗനിർദ്ദേശം നൽകുന്നത്. ഭഗവാൻ രണ്ട് രീതിയിലാണ് നമുക്ക് നിർദ്ദേശം നൽകുന്നത്. എങ്ങനെയാണ്? ഒന്ന് ഋഷികളും വേദങ്ങളും ആത്മീയ ഗുരുക്കന്മാരും മുഖേനയാണ് ഒരു രീതി. അപ്പൊ ഒന്നാമത്തെ രീതി എന്ന് വെച്ചാല് ഗുരുക്കന്മാരിലൂടെ, വേദങ്ങളിലൂടെ, ശാസ്ത്രങ്ങളിലൂടെയാണ് നമുക്ക് എങ്ങനെ കിട്ടുന്നത്? ഒന്നാമത്തെ രീതിയിൽ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നത് അങ്ങനെയാണ്. ഒന്നാമത്തെ ശാസ്ത്രങ്ങളിലൂടെയും പിന്നെ ഗുരുക്കന്മാരിലൂടെയാണ് നമുക്ക് ഒരു രീതിയിൽ ഭഗവാൻ നമുക്ക് നിർദ്ദേശം നൽകുന്നത്. രണ്ടാമത്തെ രീതി എങ്ങനെയാണ്? ഭക്തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നേരിട്ട് നൽകുന്നത്. ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ആരുണ്ട്? പരമാത്മാവായിട്ടിരിക്കുന്നുണ്ട്. ആ പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് നേരിട്ട് നിർദ്ദേശം നൽകുന്നു. നമ്മുടെ മേൽനോട്ടക്കാരനായിട്ടാണ് ഭഗവാനെ പറഞ്ഞില്ല. അപ്പൊ ഭഗവാൻ നമ്മുടെ ഉള്ളില് ഇരുന്നു കൊണ്ട് നേരിട്ട് നമുക്ക് നിർദ്ദേശം നൽകുന്നതാണ് രണ്ടാമത്തെ രീതി. ഇപ്രകാരം ഭക്തൻ വേദജ്ഞാനിയായി തീരുകയും എല്ലാ വിധത്തിലും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. വേദവിജ്ഞാനം നിരതിശയമാണ്. സാമാന്യന അധ്യയന സമ്പ്രദായത്തിലൂടെ അത് ലഭ്യമാക്കുവാൻ സാധ്യമല്ല. ഭഗവത് കൃപ കൊണ്ടും ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടും മാത്രമേ വേദങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ വേദവിജ്ഞാനം നേടാന്ന് വെച്ചാൽ അത്ര എളുപ്പത്തിൽ നടക്കില്ല. നമുക്ക് ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടും ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ വേദമന്ത്രങ്ങളും ശാസ്ത്രങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പത്തിൽ നമുക്ക് ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ട് തരത്തിലാണ് ഭഗവാൻ നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്നത്. ഒന്ന്, ഭഗവാൻ നമ്മുടെ ഉള്ളിലെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. പിന്നെ ഒരെണ്ണം പറയുന്നത് ശാസ്ത്രങ്ങളിലൂടെയും വേദങ്ങളിലൂടെയും ഗുരുക്കന്മാരിലൂടെയും നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നു. അങ്ങനെ രണ്ട് തരത്തില് ഭഗവാൻ നമ്മളെ നിയന്ത്രിക്കുന്നു, നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ് കി